അപ്പോൾ ചങ്ങായിമാരെ എന്നോട് കുറച്ച് പേര് ചോദിച്ചു, ഞാനൊരു കോൺടാക്ടർ മാഗ്നറ്റിക് കോൺടാക്ടർ ഓവറോൾ ചെയ്ത് വിട്ടിട്ടുണ്ട്, അപ്പോൾ അതിന് ഫുൾ വീഡിയോ ഉണ്ടോ, പ്രോപ്പർ വീഡിയോ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി കംപ്രസറിന് ഓൾറെഡി ഓവറോൾ ചെയ്ത് വെച്ച കോൺടാക്ടർ ഞാൻ ഇട്ട്, ഇത് ഓൾറെഡി പഴയത് ഏതാണോ ആ കോൺടാക്ടർ ഞാൻ ഊരിയിട്ട് വെച്ചു. ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ഓവറോൾ ചെയ്യാൻ പോവാണ്. എങ്ങനെയാണ് ഓവറോൾ ചെയ്യുന്നത്, ഓവറോൾ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഫിക്സഡ് കോൺടാക്ട് മൂവിങ് കോൺടാക്ട് ക്ലീൻ ചെയ്യുന്നതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ആദ്യം നമ്മൾ ഈ കവർ ഊരുക. കവർ ഊരെങ്കിൽ ഇതിങ്ങനെ പ്രസ് ചെയ്യുക ഇങ്ങനെ. ഓക്കെ, ഇതിൽ ഈ കാണുന്നതാണ് മൂവിങ് കോൺടാക്ട്, ഈ കാണുന്നതാണ് ഫിക്സഡ് കോൺടാക്ട്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം മൂവിങ് കോൺടാക്ട് ഊരണം. ഒന്നുമില്ല, ഞെക്കി പിടിക്കുക. ഇതാണ് മൂവിങ് കോൺടാക്ട്. ഓക്കെ, നമ്മൾ ഈ 4 സ്ക്രൂ അങ്ങ് ഊരുക. കാരണം ഈ സ്ക്രൂവിൽ ഫിക്സ് ചെയ്തിട്ടാണ് ഇത് കിടക്കുന്നത്. ഇത് മെയിൻ എയർ കംപ്രസറിൻ്റെ ആട്ടോ. ആക്ച്വലി ഇതിൻ്റെ ഒരു ലോക്കിംഗ് ഉണ്ട് ഇവിടെ. അത് പ്രസ് ചെയ്യുമ്പോൾ അത് ബെൻഡായിട്ട് ലോക്കാവും. ഇത് പൊട്ടിപ്പോയി, സാരില്ല. നമ്മൾ ഫിക്സഡ് കോൺടാക്ട് മൂവിങ് കോൺടാക്ട് ഊരി നമ്മൾ കോയിലിൻ്റെ കണ്ടീഷൻ അതിന് നോക്കാം. ഇതാരോ പണ്ട് ഒട്ടിച്ചതാണ്. ഇവിടെ 2 ഓറിങ് ഉണ്ടാവും. അത് ഓറിങ് ഇട്ട് ഊർമ്മ കിട്ടും. ഇനി നമുക്ക് ഈ സ്പ്രിങ് എടുക്കണം. അപ്പോൾ നമ്മളെല്ലാം ഊരി നമുക്കിനി ഈ 2 ക്ലീൻ ചെയ്യുക. ഇതൊന്ന് ക്ലീൻ ചെയ്യുക, കോയിലിൻ്റെ റെസിസ്റ്റൻസ് നോക്കുക, ഇതൊന്ന് ക്ലീൻ ചെയ്യുക. അത്രയേ ഉള്ളൂ. നമ്മൾ ഫിക്സഡ് കോൺടാക്ട് ക്ലീൻ ചെയ്യുക. I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out. But something